ಬಹಿರದಿ ಕೊಟ್ಟಾರೆ ಸಿ ಉಚ್ಚಕ್ಕೆ ಪಿಡಿಸ ಮನೆಯ ಯಾವ ವರ್ಷ തുടങ്ങിനാ തോന്നണേ കൊച്ചമ്പരാൻ എങ്ങനെയുണ്ട് അസുഖം ഭേദമായില്ലെന്നുണ്ടോ പള്ളിയറയിലെ വിളക്ക് തെളിച്ചിട്ടില്ലേ ഉവ എന്നാ രാവണിയാര് പൊക്കോളൂ രോഹിണി അവിടെ തനിച്ചല്ലേ ഉള്ളൂ അത് സാരില്ല ഇവിടത്തേക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ പോരാത്തിന് പേ പിടിച്ച മഴയും ഇവിടെ എന്തെങ്കിലും ആവശ്യം ഉണ്ടായാ വാസുദേവനുണ്ടല്ലോ എന്താ രണ്ടാൾക്കൊരു വല്ലായിക കൊച്ചമ്പുരാനെ കാണാൻ തരപ്പറ്റില്ലെന്നുണ്ടോ ഇല്ല മൂന്ന് ദിവസം മുമ്പ് കൊച്ചമ്പുര ആശുപത്രിയിൽ പോയിന്ന് പോയിന്നോ എങ്ങനെ അത് അവർക്ക് അറിയില്ല അത്ര എങ്ങോട്ടാ പോയെന്ന് പറഞ്ഞു വച്ച എങ്ങടാന്ന് അറിയില്ല ആശുപത്രിക്കാരോട് പറയാതെ പോയി കളഞ്ഞു അത്ര ഈ കുട്ടി ഇത് എന്തിനുള്ള പുറപ്പാടാണ് അവോ ദൈവമേ അസുഖം പൂർണ്ണമായിട്ടും മാറി കാണും അവരെ കൊച്ചമ്പുരാൻ ഏറെ ചങ്ങാതിമാരുള്ളതല്ലേ അവരെ കണ്ടിട്ട് ഇങ്ങോട്ട് തന്നെ പോരും നിങ്ങടല്ലാതെ വേറെ എങ്ങോട്ട് പോവാനാ കണ്ടു പോയില്ലോ എന്താ അവിടെ അടക്കം കിട്ടത് ഒരു നിലവിളി കേട്ട പോലെ കൊട്ടാരത്തിനാണെന്ന് തോന്നണേ എന്താ വാസേവ കൊട്ടാരത്തിനുള്ളിൽ നിന്ന് തമ്പുരാട്ടിയുടെ നിലവിളി കിട്ടും ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോ എന്നെ ആരോ പുറത്തുനിന്ന് പൂട്ടിട്ടിരിക്കുന്നു അതെയോ തമ്പുരാനെ കൊട്ടാരത്തിലെ ഉദയവർമ്മ തമ്പുരാനും ഭഗീരഥി ഭായി തമ്പുരാട്ടിയും ദാരുണമായി കൊല്ലപ്പെട്ടിട്ട് വർഷം രണ്ടു കഴിഞ്ഞു കുറ്റവാളിയെയോ കുറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെയോ കണ്ടെത്താൻ പോലീസിന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല കൊല്ലപ്പെട്ട ദമ്പതികളുടെ ഏകമകൻ മോഹനവർമ്മ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് സ്ഥിരീകരിക്കാനും പോലീസിനായിട്ടില്ല കൊട്ടാരത്തെയും അതുൾപ്പെട്ട വസ്തുക്കളെയും സംബന്ധിച്ച അവകാശ തർക്കം ഉന്നയിച്ചുകൊണ്ട് തമ്പുരാന്റെയും തമ്പുരാട്ടിയുടെയും താഴ്വഴികളിൽപ്പെട്ട നന്ദനവർമ്മ മഹാദേവർമ്മ എന്നിവർ വാദികളായി പ്രത്യേകം ഫയൽ ചെയ്ത അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ കോടതി ഇങ്ങനെ ഇടക്കാല വിധി പ്രസ്താവിക്കുന്നു ഉദയവർമ്മ ഭഗീരഥി ഭായ് ദമ്പതിമാരുടെ ഏക അവകാശി മോഹനവർമ്മ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമല്ലാത്തതിനാൽ വാദികൾ തമ്മിലുള്ള തർക്കം അവസാനിക്കുന്നതുവരെ അന്യായ പട്ടിക മേപ്പടി കൊട്ടാര വസ്തുവും അതിലെ ആദായങ്ങളും താപര ജംഗമ വസ്തുക്കളും അന്യാധീനപ്പെട്ടു പോകാതിരിക്കുന്നതിന് സൗകര്യപ്രദമായ സിവിൽ നടപടി നിയമം സെക്ഷൻ 41 പ്രകാരം അന്യായ തീർപ്പുവരെ കൊട്ടാരത്തിന്റെ ഭരണം റിസീവറെ ഏൽപ്പിക്കുന്നതിനും ഏക അവകാശി മോഹനവർമ്മ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് സ്ഥിരീകരിക്കുന്നതിനോടൊപ്പം ഉദയവർമ്മയുടെയും ഭഗീരഥി ഭായിയുടെയും
കൊലപാതകത്തിന് ഉത്തരവാദികൾ ആരാണെന്ന് കണ്ടെത്തുന്നതിനുള്ള പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കണമെന്നും ഈ കോടതി ഇതിനാൽ ഉത്തരവാകുന്നു. ഇപ്പൊ എന്തായി വിധി നമുക്ക് അനുകൂലമാവുന്ന ഇന്ന് കാലത്തുകൂടി മീൻ പിളക്കിയതല്ലേ? വർമാജി വെറുതെ തിളക്കണ്ട, എന്റെ നിഗമനം തെറ്റിട്ടില്ല. വിധി നമുക്ക് അനുകൂലമാണല്ലോ. ഏതോ റിസീവറെ ഏൽപ്പിച്ച വിധി എങ്ങനെ എനിക്ക് അനുകൂലമാവും? അനുകൂലമാണ്. ഒന്നും കാണാതെ പട്ടര പുഴയിൽ ചാടത്തില്ല വർമാജി. അതിന് ഞാൻ പട്ടരല്ലോ, നായരല്ലേ. അയ്യേ, ഞാനൊരു ശൈലി കടമെടുത്തന്നല്ലേ ഉള്ളൂ. ഏതോ റിസീവറെ കൊട്ടാരത്തിന് ഭരണം ഏൽപ്പിച്ചു എന്നുള്ളോ നേരെ. ആ റിസീവർ ആരായിരിക്കണം തീരുമാനിക്കേണ്ടത് വർമാജിയാ. ഭരണത്തിൽ ഭയങ്കര പിടിയല്ലേ വർമാജിക്ക്. റിസീവറുടെ ബാനിൽ നിന്ന് നമുക്ക് സ്വാധീനമുള്ള ഒരാളെ ഒപ്പിക്കണം. ആർക്കായിരിക്കും ആ സ്വർഗം വിധിച്ചിരിക്കുന്നത്? ആർക്കായാലെന്താ, അയാളുടെ സമയം തെളിഞ്ഞു എന്ന് വിചാരിച്ചാൽ മതി. ഒരു ഉണക്ക തേയില ഫാക്ടറിയുടെ റിസീവറായിട്ടിരുന്ന അഡ്വക്കേറ്റ് ഇട്ടച്ചനെ ഒന്നര വർഷം കൊണ്ടുണ്ടാക്കിയത് രണ്ട് മണിമാളികയാ. ചിത്തിരപുരത്തെ സ്ഥിതി അതാണോ? പറമ്പി കൊഴിഞ്ഞു വീണ നാളികേരം പറക്കി വിറ്റാ മതി, ഒരു തലമുറകളും ഉണ്ടാകാം. കൊലക്കേസ് അന്വേഷിക്കാൻ ചെന്ന പോലീസുകാരൻ എന്നോട് പറഞ്ഞതാ കൊട്ടാരത്തിനുള്ളിൽ കോടിക്കണക്കിന് രൂപയുടെ പുരാവസ്തുക്കളുണ്ടെന്ന്. നമ്മൾ എന്തിനാ വെറുതെ വെള്ളം കൂറുന്നത്? ഉന്നതങ്ങളിൽ പിടിയുള്ളവർക്ക് ആ ഭാഗ്യം കിട്ടും. അത് ശരിയാ. എത്തിയല്ലോ സാർ. എന്താ എന്നും കോടതി പിരിയുമ്പോഴത്തേക്ക് വരുന്നത്? കേസുകളൊന്നും ഇല്ല അല്ലേ? അയ്യോ ഇല്ല. നീ ഒരു കാര്യം ചെയ്, നിന്റെ വീട്ടിൽ ചെന്ന് നിന്റെ അമ്മായി അമ്മ അമ്മിക്കലിന് ഇടിച്ച് കൊല്ല്, എന്നിട്ട് വാ. അപ്പൊ എനിക്കൊരു കേസുവോ നിനക്കൊരു കൊലക്കയർ പോവും. രാവിലെ കണാകുണ വർത്താനം പറഞ്ഞാണ്ടല്ലോ കളിക്കുന്നത്. എന്താ പ്രശ്നം ചേട്ടാ? ഇവൻ ചോദിക്കുക ഈ ബാറിൽ ഏറ്റവും നല്ല അഡ്വക്കേറ്റ് ആരാണെന്ന്. ഞാൻ ചേട്ടന്റെ പേര് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാ പുള്ളിക്ക് കേസൊന്നും വാദിക്കാൻ അറിയില്ല, പുള്ളിയുടെ മോഹം കണ്ടാത്തന്നെ അറിയില്ല, ഒരു കണാപ്പണെന്നൊക്കെ. സത്യം അതാണെങ്കിൽ ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ചു പറയാൻ പോയിട്ടും. എന്താടോ അകത്തൊരു കൂട്ടച്ചിരി? പണ്ട് ചന്തുമേനോൻ ചെണ്ട കൊട്ടിച്ച പോലെ വല്ല സംഭവം കോടതിയിൽ നടന്നോ? ദിവസവും അങ്ങനെ പലരെയും അവിടെ ചെണ്ട കൊട്ടിക്കാറുണ്ട്. അത് ആസ്വദിക്കണമെങ്കിലേ വല്ലപ്പോഴും കോടതിക്കകത്തുനിന്ന് കേറണം. കോടതി കയറിയില്ലെങ്കിൽ എന്താടോ? തന്റെ വക്കീലിനേക്കാൾ കൂടുതൽ കേസ് എനിക്കുണ്ട്. അതേ, മറ്റു വക്കീലന്മാരൊരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ അത് അവധിക്ക് വെപ്പിച്ച് കുറഞ്ഞത് ഒരു അഞ്ചു വർഷത്തേക്കെങ്കിലും നീട്ടും. അതേ കേസ് എന്റെ കൈ കിട്ടിയാൽ അത് അഞ്ചിന്റെ അന്ന് ഞാൻ ഒതുക്കും. പിന്നെ അവന്മാർ അഞ്ചു വർഷം തൊണ്ടയിലെ വെള്ളം വറ്റിച്ചുണ്ടാക്കുന്ന കാശ് അത് വറ്റിക്കാതെ തന്നെ അഞ്ചു ദിവസം കൊണ്ട് ഞാൻ ഉണ്ടാക്കും. പിന്നെ എന്തിനാടോ അതിനകത്ത് കയറുന്നത്? അതും ശരിയാ. അറിഞ്ഞോ, ചിത്രപുരം കൊട്ടാരത്തിന്റെ ഭരണം റിസീവർക്ക് കൈമാറി. ചിത്രപുരം കൊട്ടാരത്തിന്റെ ഭരണം റിസീവർക്ക് കൈമാറി. അത് ആർക്കെങ്കിലും കൈമാറിയിട്ട് പനിക്കുന്നുണ്ടോ? അല്ല, ഇന്ന് സാറിന്റെ ഗുമസ്തനെ കണ്ടില്ലല്ലോ. അവൻ ചത്തു.